ഇന്ന് നമ്മൾ ബിസ്ക്കറ്റും ഗോതമ്പ് പൊടിയും ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പം തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലോട്ടേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ടേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ചേർത്തതിന് ശേഷം ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഈ പാൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ബാറ്റർ മിക്സ് ചെയ്തെടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഇതവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിലോട്ടേക്ക് ആവശ്യമായിട്ടുള്ള ബിസ്ക്കറ്റും പിന്നെ കുറച്ച് ബ്രെഡും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പാക്ക് പാർലേജിയുടെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് പൊടിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതേ മിക്സിയുടെ ജാറിലോട്ടേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് കൂടി ഒന്ന് മുറിച്ചിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ മിക്സിയിലോട്ടേക്ക് ഈ ബ്രെഡ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെച്ചിട്ടുള്ളത് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാനിതവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി കുഴച്ചെടുക്കണം. ഒരുപാട് നേരം ഇതുപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റാം. നമുക്കിഷ്ടമുള്ള ഷേപ്പ് ആക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കത് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റാം. അപ്പം ഞാനിത് ഇതുപോലെ ബോളുകളാക്കിയിട്ടുണ്ട്. പിന്നെ കയ്യിൽ എണ്ണയോ നെയ്യായിട്ട് തടവിയതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഞാനിതുപോലത്തെ ഒരു ഷേപ്പാണ് എടുത്തത്. ഒരു ഓവൽ ഷേപ്പ് പോലെയാണ് ആക്കിയിട്ടുള്ളത്. ായിട്ടും ഇങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഒരു സൈഡിലോട്ടാക്കി മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക സ്പൂൺ വെച്ചിട്ട്. അതിനുശേഷം നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് ബിസ്ക്കറ്റിൻ്റെയും ബ്രെഡിൻ്റെയും അത് നമ്മളിപ്പോൾ ബോൾ ബോളാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ പിന്നെ മാവിലൊന്ന് ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ട് നേരെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. മുഴുവനായിട്ടും ഇങ്ങനെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രമായിട്ട് ഞാനൊരു പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചൂടായി വന്ന സമയത്ത് അത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഭാഗം ആയിട്ടുണ്ട്, മറ്റേ ഭാഗം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇവിടെ നന്നായിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളടുത്ത് ബിസ്ക്കറ്റും ബ്രെഡും ഉണ്ടെങ്കിൽ വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ മൈദയും യൂസ് ചെയ്യാം. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.